പ്രിയപ്പെട്ടവരെ നമസ്കാരം. വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി ബീനാച്ചി കൈവട്ടമൂലയിൽ ഹൗസിംഗ് ആൻഡ് കൊമേഴ്സ്യൽ പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക് 10 സെൻറ്റ്, 20 സെൻറ്റ്, 30 സെൻറ്റ് എന്നിങ്ങനെ ആവശ്യാനുസരണം പ്ലോട്ടുകൾ ലഭ്യമാണ്. കൂടുതൽ വിശദാംശങ്ങൾക്ക് 9847-762-903 എന്ന ഞങ്ങളുടെ നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പിൽ സന്ദേശം അയക്കുകയോ ചെയ്യുക. വീണ്ടും കാണാം. Spills the velvet dark, etching patterns, leaving its mark. The roots stretch deep, the earth's gentle sigh, a lullaby sung to the open sky. Oh, whispering pine.